വെൽക്കം ബാക്ക് ടു വെജ് വാലറ്റ്. അപ്പോൾ നമ്മൾ സർഫസ് കെമിസ്ട്രി എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ ഒരു പാർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫോക്കസ് ഏരിയയിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്, ഫോക്കസ് ഏരിയയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്, ചെറിയ കുറച്ച് ടോപ്പിക്സുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരും ഇത് പഠിക്കണം, ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം പഠിക്കുക. ഈ പാഠത്തിലെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെയിറ്റേജ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് കേട്ടോ, ഫോക്കസ് ഏരിയയിലുള്ളതാണ്, അത് നിങ്ങൾ എന്തായാലും ഓർത്ത് വയ്ക്കുക. സോ നമ്മളിതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്, ഓരോ ചാപ്റ്ററിൻ്റെ ഫോക്കസ് ഏരിയ, നോൺ ഫോക്കസ് ഏരിയ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. ക്രാഷ് ബാച്ച് ആയിട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് 2 days ആയി, അപ്പോൾ നമ്മൾ 30 days ക്രാഷ് ബാച്ച് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ജോയിൻ ചെയ്യുക, ഒപ്പം പഠിച്ചു പോവാം. ഓക്കെ, സോ ഇതാണ് ആദ്യ ടോപ്പിക്. ഇതാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് കൊളോയിഡ്സ്. നമുക്ക് കൊളോയിഡ്സിനെ കുറേ പല ടൈപ്പ് നമുക്കതിനെ ക്ലാസിഫൈ ചെയ്യാം. കൊളോയിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം എന്നൊക്കെ നമ്മൾ പറയില്ല, അതായത് ട്രൂ സൊല്യൂഷനല്ല, സസ്പെൻഷനുമല്ല, അതായത് അതിൻ്റെ ഉള്ളിലെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ്, ഫൈനായിട്ടുള്ള ചെറിയ പാർട്ടിക്കിൾസ് ഇങ്ങനെ കൂടി ചേർന്ന ഒരു സൊല്യൂഷനാണ് കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നമുക്ക് കൊളോയിഡ്സിനെ പല ടൈപ്പായി നമുക്കതിനെ ക്ലാസിഫൈ ചെയ്യാം. സോ കൊളോയിഡ്സിൽ തന്നെ ഡിസ്പേഴ്സ്ഡ് ഫേസും ഉണ്ട്, ഡിസ്പേഴ്ഷൻ മീഡിയം ഉണ്ട്. ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അതിലേക്ക് ഇട്ടിട്ടുള്ളത്, നമ്മൾ എന്താണോ അതിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്, അതാണ് ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്മോക്ക് എന്ന് വിചാരിക്കാം. സ്മോക്ക് എന്ന് പറഞ്ഞാൽ എന്താ, കുറേ ചെറിയ ചെറിയ പൊടിപടലങ്ങളും ചെറിയ ഡസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഡസ്റ്റ് സ്മോക്കൊക്കെ ഒരു കൊളോയിഡിന് എക്സാമ്പിളാണ്. ചെറിയ ചെറിയ ഫൈനായിട്ടുള്ള ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ എയറിലേക്ക്, അപ്പോൾ ഇവിടെ ഗ്യാസാണ് അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിലേക്ക് സോളിഡിൻ്റെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ജോയിൻ ചെയ്തേക്കാം. അപ്പോൾ ഇവിടെ ചെറിയ പാർട്ടിക്കിൾസ് അതാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. സോ സോളിഡാണ് അവിടുത്തെ ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണോ കൂടി ചേർന്നിട്ടുള്ളത് അതാണ് ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞാൽ, എന്തിലേക്കാണ് കൂടി ചേർന്നിട്ടുള്ളത് അതാണ് ഡിസ്പേഴ്ഷൻ മീഡിയം. അപ്പോൾ നമ്മളിവിടെ ഡസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ എന്താ അർത്ഥം, എയറിലേക്ക്. അപ്പോൾ ഇതാണ് എയറാണ് അവിടുത്തെ ഡിസ്പേഴ്ഷൻ മീഡിയം. എയറിലെ കുറേ ചെറിയ ചെറിയ പൊടിപടലങ്ങളും ഒക്കെ കൂടി ചേർന്ന്, അപ്പോൾ ആ ചെറിയ പൊടിപടലങ്ങൾ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആണ് ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഡിസ്പേഴ്സ്ഡ് ഫേസുണ്ട്, ഡിസ്പേഴ്ഷൻ മീഡിയം ഉണ്ട്. മീഡിയം എന്ന് പറഞ്ഞാൽ എന്തിലാണോ അത് ചേർന്നിട്ടുള്ളത് അതാണ്, എന്താണോ കൂടി ചേർന്നിട്ടുള്ളത് അതാണ് ഡിസ്പേഴ്സ്ഡ് ഫേസ്. സോ ഫേസും ഉണ്ട്, മീഡിയം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊളോയിഡ്സിനെ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ഇതാണ്, ബേസ്ഡ് ഓൺ നേച്ചർ ഓഫ് ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ ഡിസ്പേഴ്സ്ഡ് ഫേസ് ആൻഡ് ഡിസ്പേഴ്ഷൻ മീഡിയം. ആ ഡിസ്പേഴ്സ്ഡ് ഫേസിൻ്റെയും ഡിസ്പേഴ്ഷൻ മീഡിയത്തിൻ്റെയും അവരുടെ നേച്ചർ നോക്കിയിട്ട് നമുക്ക് രണ്ടാക്കി തിരിക്കാം, ലയോഫീലിക് ആൻഡ് ലയോഫോബിക്. ലയോഫീലിക് കൊളോയിഡ് എന്നാണ് പറയുക, ലയോഫീലിക് കൊളോയിഡും ലയോഫോബിക് കൊളോയിഡും, ഇങ്ങനെയാണ് അതിൻ്റെ പറയുന്ന പേരിട്ടാ. സോ ലയോഫീലിക് കൊളോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സോൾവെൻ്റ് അട്രാക്റ്റിംഗ് ആണ്, അതായത് ആ ഡിസ്പേഴ്സ്ഡ് ഫേസും ഡിസ്പേഴ്ഷൻ മീഡിയവും തമ്മിൽ നല്ല അട്രാക്ഷൻ ഉണ്ടായിരിക്കും. രണ്ടും തമ്മിൽ ഒരു അട്രാക്ഷനുണ്ട് സോൾവെൻ്റ്, ആ രണ്ടും ആൾക്കാർ തമ്മിൽ കൂടിച്ചേരുന്നുണ്ട്, അതാണ് ലയോഫീലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ സ്റ്റേബിൾ ആയിരിക്കും. അവിടെ എക്സാമ്പിൾ ഇതൊക്കെയാണ്, സ്റ്റാർച്ച്, ജെലാറ്റിൻ, ആൽബുമിൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കോമ്പൗണ്ടുകൾ, ഇതൊക്കെ ലയോഫീലിക് കൊളോയിഡുകളാണ്, അതായത് അട്രാക്റ്റിംഗ് ആണ്, സോൾവെൻ്റ് അട്രാക്റ്റിംഗ് കൊളോയിഡ് എന്ന് നമുക്കതിന് പറയാറുണ്ട്. ലയോഫോബിക് എന്ന് പറയുന്നത് പറയും നോ ഇൻട്രാക്ഷൻ. ഈ ഡിസ്പേഴ്സ്ഡ് ഫേസും ഡിസ്പേഴ്ഷൻ മീഡിയം തമ്മിൽ അട്രാക്ഷൻ ഇല്ല, അവിടെ ഹെയ്റ്റിംഗ് ആണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ഷൻ ഇല്ല, അകന്നകന്ന് പോകുന്നതാണ് ലയോഫോബിക് കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. എക്സാമ്പിളാണ് മെറ്റൽ സൾഫൈഡുകളൊക്കെ ലയോഫോബിക് കൊളോയിഡ്സിൻ്റെ എക്സാമ്പിളാണ്. സോ ഇതാണ് കൊളോയിഡ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ, ഒന്ന് ബേസ്ഡ് ഓൺ ഡിസ്പേഴ്സ്ഡ് ഫേസ് ആൻഡ് ഡിസ്പേഴ്ഷൻ മീഡിയം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിച്ചു വയ്ക്കുക കേട്ടോ. ഇതുപോലെ വേറൊരു ക്ലാസിഫിക്കേഷനും കൂടി ഉണ്ട്. അടുത്ത ക്ലാസിഫിക്കേഷൻ ഇതാണ് ബേസ്ഡ് ഓൺ, വിസിബിൾ ആണല്ലോ അല്ലേ, യെസ്, ബേസ്ഡ് ഓൺ ടൈപ്സ് ഓഫ് പാർട്ടിക്കിൾസ് ഓഫ് ദ ഡിസ്പേഴ്സ്ഡ് ഫേസ്. ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് കൂടി ചേർന്നത്. ഇപ്പോൾ നമ്മൾ ഡസ്റ്റ് പാർട്ടിക്കിൾസിൽ കുറേ പൊടിപടലങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ സോളിഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പാർട്ടിക്കിൾസ്, അതാണ് ഡിസ്പേഴ്സ്ഡ് ഫേസ്. ആ ഡിസ്പേഴ്സ്ഡ് ഫേസിൻ്റെ ടൈപ്പ് നോക്കിയിട്ട് നമുക്ക് മൂന്നാക്കി തിരിക്കാം, മൾട്ടി മോളിക്കുലാർ കൊളൈഡ്സും മാക്രോ മോളിക്കുലാർ കൊളൈഡ്സും അസോസിയേറ്റഡ് കൊളൈഡ്സും. ഇതിലെ മൾട്ടി മോളിക്കുലാർ കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, അവിടെ ഇതുപോലെ ഇപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുക, ഏതെങ്കിലും ഒരു വെള്ള എന്തെങ്കിലും കുറച്ച് ഒരു ലിക്വിഡ് എടുത്തു, ആ ലിക്വിഡിലേക്ക് നമ്മൾ കുറച്ച് സോളിഡിൻ്റെ കുറച്ച് പാർട്ടിക്കിൾസ് ഇട്ടു, അപ്പോൾ ഈ റോസ് കളറിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറഞ്ഞാൽ. എന്താണ് ഇട്ടത്, അതിലെ ആ പാർട്ടിക്കിൾസിൻ്റെ ഒക്കെ സൈസ്, അതായത് ഇൻഡിവിജ്വൽ പാർട്ടിക്കിൾസ്, അതായത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആറ്റംസ്, ചെറിയ ചെറിയ മോളിക്യൂൾസ് ഒക്കെ കൂടി ചേർന്ന് അഗ്രിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയുക, അതായത് എല്ലാം കൂടി ചേർന്ന് ഒരു
ഒരൊറ്റ പാർട്ടിക്കിളായിട്ട് മാറും. ഇങ്ങനെയുള്ള കൊളോയിഡ്സാണ് മൾട്ടി മോളിക്കുലർ കൊളോയിഡ്സ്. ഇൻഡിവിജ്വൽ പാർട്ടിക്കിൾ കൺസിസ്റ്റ് ഓഫ് ചെറിയ ചെറിയ ഇൻഡിവിജ്വൽ പാർട്ടിക്കിൾസ് ആയി മാറും. എപ്പോൾ അഗ്രിഗേറ്റ് ഓഫ് ആറ്റം, ഇങ്ങനത്തെ കുറേ ആറ്റംസ് അല്ലെങ്കിൽ മോളിക്യൂൾസ്, കുറേ ആറ്റംസിൻ്റെയോ കുറേ മോളിക്യൂൾസ് ഒക്കെ കൂടി ചേർന്ന് അഗ്രിഗേറ്റ് ആയിട്ട് ഇൻഡിവിജ്വൽ പാർട്ടിക്കിൾസ് ആയിട്ട് മാറും. ഇൻഡിവിജ്വൽ പാർട്ടിക്കിൾ കൺസിസ്റ്റ് ഓഫ് ഇത് എങ്ങനെയുണ്ടായി മാറിയത്? അഗ്രിഗേറ്റ് ഓഫ്, കൂടി ചേരുക. ആരെ? കുറേ ആറ്റംസോ അല്ലെങ്കിൽ സ്മോൾ ആയിട്ടുള്ള മോളിക്യൂൾസോ കൂടി ചേരുക വിത്ത് മോളിക്കുലർ സൈസ് ലെസ് ദാൻ 1 നാനോമീറ്റർ. ഒരു നാനോമീറ്ററിനേക്കാൾ ചെറുതായ, നമ്മളിപ്പോൾ ഒരു നാനോമീറ്റർ തൊട്ടിട്ട് 1000 നാനോമീറ്റർ വരെ ഉള്ളതാണ് കൊളോയിഡ്സിലെ. കൊളോയിഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പാർട്ടിക്കിൾസിൻ്റെ സൈസ് ഇങ്ങനെ വരിക. ഓരോ പാർട്ടിക്കിൾസിനും ഡയാമീറ്റർ ഒന്നുകിൽ ഒരു നാനോമീറ്റർ തൊട്ടിട്ട് 1000 നാനോമീറ്ററിൻ്റെ ഇടയിൽ. അപ്പോൾ ഒന്നിനേക്കാൾ താഴെയുള്ള കുറേ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും, കുറേ മോളിക്യൂൾസും ആറ്റംസൊക്കെ. അവരൊക്കെ അഗ്രിഗേറ്റ്, അവരൊക്കെ കൂടി ചേർന്ന് ഒരൊറ്റ ഇൻഡിവിജ്വൽ ആയിട്ട് മാറും. ഇതാണ് മൾട്ടി മോളിക്കുലർ കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വാൻഡർവാൾ ഫോഴ്സ് ആണ്, വീക്കായിട്ടുള്ള വാൻഡർവാൾ ഫോഴ്സ് ആണ് ഇവിടെ ഉണ്ടാവുക. എക്സാമ്പിളാണ് സൾഫർ സോൾ, അതായത് SH എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ 8 സൾഫറിൻ്റെ മോളിക്യൂൾസ്, അങ്ങനെ 8 എണ്ണം കൂടി ചേർന്ന് SH എന്ന് പറഞ്ഞ മോളിക്യൂൾ. അതുപോലെ തന്നെ ഗോൾഡ് സോളും എക്സാമ്പിൾ പഠിക്കുന്നത് കേട്ടോ. പിന്നെ മാക്രോ മോളിക്യുലർ, അടുത്തൊരു കാറ്റഗറിയാണ് മാക്രോ മോളിക്യുലർ കൊളോയിഡ്സ്. മാക്രോ മോളിക്യുലർ കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാർട്ടിക്കിൾസ് ഓഫ് ഡിസ്പേഴ്സ്ഡ് ഫേസ്, ഈ ഡിസ്പേഴ്സ്ഡ് ഫേസിലെ ഈ പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, സഫിഷ്യൻ്റ്ലി ബിഗ് ഇൻ സൈസ്, ഇതിനേക്കാൾ ബാക്കിയുള്ളതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ പാർട്ടിക്കിൾസ് ആയിരിക്കും മാക്രോ മോളിക്യുലർ കൊളോയിഡ്സിൽ ഉണ്ടാവുക. മേ ബി ഇതിൻ്റെ കൊളോയിഡിൽ ചിലപ്പോൾ ഒരു നാനോമീറ്റർ തൊട്ടിട്ട് 1000 നാനോമീറ്റർ, ഇതാണ് എന്ത് കൊളോയിഡൽ റേഞ്ച്. ഇതാണ് ഒരു കൊളോയിഡ്സിൻ്റെ ഷേപ്പ്, ഒരു സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിലപ്പോൾ ഇതേ റേഞ്ചിലുള്ളതാവും, ചിലപ്പോൾ ഇതിനേക്കാൾ വലിയ സൈസുള്ള പാർട്ടിക്കിൾസ് ഉണ്ടാവും. സോ ഇങ്ങനെ ഈ ഡിസ്പേഴ്സ്ഡ് ഫേസിലുള്ള പാർട്ടിക്കിൾസ് ഒക്കെ ലാർജ് സൈസായിട്ട് മാറുന്നതാണ് മാക്രോ മോളിക്യുലർ കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അതിൻ്റെ എക്സാമ്പിൾ ഇതാണ് സ്റ്റാർച്ച്, സെല്ലുലോസ്, പ്രോട്ടീൻസ് ഒക്കെ മാക്രോ മോളിക്യുലർ കൊളോയിഡ്സ് ആണ്. അടുത്തതാണ് അസോസിയേറ്റഡ് കൊളോയിഡ്സ് കേട്ടോ. അസോസിയേറ്റഡ് കൊളോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളോയിഡ്സ് ബിഹേവ് എസ് എ നോർമൽ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്. ഇത് ലോ കോൺസെൻട്രേഷൻ, അതായത് വളരെ തിക്കായിട്ടില്ല, ഇങ്ങനെ വെള്ളം പോലെയുള്ള അല്ലെങ്കിൽ അധികം തിക്കില്ലാത്ത, ലോ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞതാണ് അധികം കോൺസെൻട്രേഷൻ ഇല്ലാത്ത, വളരെ ലോ ആയിട്ടുള്ള, അധികം തിക്കില്ലാത്ത ഒരു സൊല്യൂഷൻ എന്ത് ചെയ്യും, അങ്ങനെയുള്ള സൊല്യൂഷനിലൊക്കെ കൊളോയിഡ്സ് നോർമലായിട്ട് ബിഹേവ് ചെയ്യും. പക്ഷേ കുറച്ചുകൂടി ഹൈ കോൺസെൻട്രേഷൻ ആയിക്കഴിഞ്ഞാൽ ഇവരെ അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങും. എക്സാമ്പിൾ സോപ്പ് ഡിറ്റർജൻ്റ് ഒക്കെയാണ്, മനസ്സിലാക്കി തരാം എന്താണ് അസോസിയേറ്റഡ് കൊളോയിഡ്സ്. അതായത് ഇതിപ്പോൾ ഒരു ലോ കോൺസെൻട്രേഷൻ, അധികം തിക്നെസ് ഇല്ല, കുറച്ച് പാർട്ടിക്കിൾസേ ഉള്ളൂ, ഇങ്ങനെ ലോ കോൺസെൻട്രേഷനുള്ള ഒരു സൊല്യൂഷൻ എടുത്തു. ഈ ലോ കോൺസെൻട്രേഷൻ ആകുമ്പോൾ ഇവർ സാധാ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും. ഇനി ഇതിന് പകരം നമ്മൾ ഇവരെ ടെമ്പറേച്ചർ കൂട്ടി, കോൺസെൻട്രേഷൻ കൂട്ടി എന്ന് വിചാരിക്കുക. അപ്പോൾ എപ്പോഴൊക്കെയാണ് കോൺസെൻട്രേഷൻ കൂട്ടി, ഹൈ കോൺസെൻട്രേഷൻ ആണെങ്കിൽ ഇവരെന്തായി മാറും? അസോസിയേറ്റ് ആകും, ഇവർ കൂടി ചേരും എല്ലാവരും. കണ്ട, ഇതുപോലെയല്ല, ഇതുപോലായിട്ട് മാറി. ഇങ്ങനെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാരെ നമ്മൾ വിളിക്കുന്ന പേരാണ് മിസ്സലീസ് എന്നാണ് നമ്മൾ പറയുക, മൈസെൽസ് എന്നാണ് പറയുക. മൈസെൽസ് ആണ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കേട്ടോ, മൈസെൽസ് എന്നാണ്. അപ്പോൾ അസോസിയേറ്റഡ് പാർട്ടിക്കിൾസ് ഫോം ഡാർക്ക് ഹോൾ, ഇങ്ങനെ അസോസിയേറ്റ് ചെയ്ത പാർട്ടിക്കിൾസ് എന്ന് വിളിക്കുന്ന പേരാണ് മൈസെൽസ്. ഹൈ കോൺസെൻട്രേഷനിലാണിത് സംഭവിക്കുക. സോ ഇങ്ങനെയാണെങ്കിൽ ഇത് കൊളോയിഡ് സൊല്യൂഷനായിട്ട് മാറും. സോ ലോ കോൺസെൻട്രേഷനിൽ അത് നോർമൽ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് മാത്രമാണ്. കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ അവരെന്തായി മാറും? കൊളോയിഡൽ സൊല്യൂഷനായിട്ട് മാറും ഹൈ കോൺസെൻട്രേഷനിൽ കേട്ടോ. അപ്പോൾ ആ ഒരു അസോസിയേറ്റ് ആയിട്ട് അവർ നിൽക്കുക, കൂടി ചേരും. അതിനെ നമ്മൾ മൈസെൽസ് എന്ന് പറയുന്നത്. സോപ്പ് ഡിറ്റർജൻ്റൊക്കെ അതിൻ്റെ എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇവർ ഏത് കോൺസെൻട്രേഷനിലാണോ ഇവർ കൊളോയിഡായിട്ട് മാറിയത് അതാണ് ക്രാഫ്റ്റ് ടെമ്പറേച്ചർ. ഏത് കോൺസെൻട്രേഷനിലാണോ ഇവർ മൈസെല്ലായിട്ട് മാറിയത് അതാണ് മൈസെൽ കോൺസെൻട്രേഷൻ. CMC എന്ന് പറഞ്ഞാൽ എന്താ, മൈസെൽ കോൺസെൻട്രേഷൻ. TK എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റ് ടെമ്പറേച്ചർ. ഇത്രയും സെക്ഷൻസാണ് ക്ലാസിഫിക്കേഷൻസ്, മൾട്ടി മാക്രോ അസോസിയേറ്റഡ് കൊളോയിഡ്സ്. സോ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോക്കസ് ഏരിയയിൽ വരുന്ന ടോപ്പിക്സ് ആണ്. സോ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. പിന്നെ നമുക്ക് ഫോക്കസ് ഏരിയയിൽ വരുന്ന ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ഇലക്ട്രോഫോറസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കേട്ടോ. ഇലക്ട്രോഫോറസിസ് എന്നാണ് പറയുക. ഇലക്ട്രോഫോറസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കുറച്ച് ഒരു കൊളോയിഡൽ പാർട്ടിക്കിൾസ് മൈഗ്രേറ്റ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുക. സോ മൈഗ്രേഷൻ ആണ് അതിൻ്റെ മെയിനായിട്ട് വരുന്നൊരു ടേം. എന്താണ് പറയുക, ഫിനോമിനൻ ഓഫ് മൈഗ്രേഷൻ ഓഫ് കൊളോയിഡൽ പാർട്ടിക്കിൾസ്. ഇങ്ങനെയുള്ളൊരു കൊളോയിഡൽ പാർട്ടിക്കിൾസ്, ഇങ്ങനെ അങ്ങനെ കുറേ സോളിഡൊക്കെ ഉള്ള ഒരു കൊളോയിഡൽ സിസ്റ്റം എടുക്കുക, കൊളോയിഡൽ സൊല്യൂഷൻ എടുക്കുക, അതിൻ്റെ ഉള്ളിലുള്ള പാർട്ടിക്കിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യും. എപ്പോൾ? അണ്ടർ
അപ്ലൈഡ് ഇലക്ട്രിക്കൽ ഫീൽഡ്. അവിടെ ഒരു ഇലക്ട്രിക്കൽ ഫീൽഡ് വന്നു കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രിക്കൽ ഫീൽഡ് ഉണ്ട്, നമ്മളൊരു കറണ്ടായിട്ട് കണക്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ ഫീൽഡ് ഉണ്ടെങ്കിൽ ഈ പാർട്ടിക്കിൾസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇലക്ട്രോഫോറസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. സോ ദ ഫിനോമിനൻ ഓഫ് മൈഗ്രേഷൻ ഓഫ് കൊളോയിഡൽ പാർട്ടിക്കിൾസ്. ആരാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്? ആ കൊളോയിഡ്സിൻ്റെ ഉള്ളിലുള്ള കൊളോയിഡൽ പാർട്ടിക്കിൾസ് മൈഗ്രേറ്റ് ചെയ്യുന്നു അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് അപ്ലൈഡ് ഇലക്ട്രിക്കൽ ഫീൽഡ്. ഒരു ഇലക്ട്രിക്കൽ ഫീൽഡ് നമ്മൾ അപ്ലൈ ചെയ്താൽ ഇതാണ് ഇലക്ട്രോഫോറസിസ് എന്ന് പറയുന്നത്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ഒക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ക്ലാസിഫിക്കേഷൻസും ഇലക്ട്രോഫോറസിസും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.